Hi. Yo, what's up guys? I'm Salih here. Welcome back to my channel. Unboxing to it guys. So തൽക്കാലം ഇല്ലൊരു പാതി ഞങ്ങൾക്കോ ഇല്ലൊരു ഭീതി മാറാ പകർച്ചവ്യാധി ഈ നാട്ടിൽ നിന്നൊരു വ്യാധി തൽക്കാലം ഇല്ലൊരു പാതി ഞങ്ങൾക്കോ ഇല്ലൊരു ഭീതി മാറാ പകർച്ചവ്യാധി കടൽ കടന്നു വന്നൊരു ജാതി കൊല വിളിച്ചു വന്നൊരു വ്യാധി അത് പടർന്നു പന്തലിച്ചെന്റെ ജീവിത രീതികൾ ഒത്തിരി മാറ്റി തല നിവർത്തി അതിരുകൾ ചാടി തല കുനിച്ചു ദിനം അത് താണ്ടി അത് മറച്ചു വെച്ചവർ പലതും നമ്മുടെ നാടിനെ ഇങ്ങനെയാക്കി സ്ഥിതിഗതി അത് കൈപ്പിടി അകലെ ഒരു ഞൊടി